KTDC chairman padaviyum Navakeralam coordinator padaviyum randu thavana therinjeduppil malsarikkanulla avasaravum okke idathupaksham nalgiyittum parliamentary രംഗത്തേക്ക് സജീവമായി എത്തുക എന്നുള്ള തൻ്റെ മോഹം പൂവണിയാതെ വരും എന്ന് ഉറപ്പായതോടുകൂടിയാണ് ചെറിയാൻ ഫിലിപ്പിൻ്റെ മടങ്ങിപ്പോക്ക് എന്നുള്ളത്. സാമാന്യ രാഷ്ട്രീയം അറിയാവുന്ന എല്ലാവർക്കും അറിയാം, ചെറിയാൻ ഫിലിപ്പ് നടത്തിയതുപോലെ വലിയ ഗവേഷണമൊന്നും നടത്തി ഒരു പുസ്തകം എഴുതേണ്ടുന്ന കാര്യമൊന്നുമില്ല അത് മനസ്സിലാക്കാൻ. പക്ഷേ ചെറിയാൻ ഫിലിപ്പിനെ കോൺഗ്രസിലേക്ക് ഇരുകയും നീട്ടി ക്ഷണിക്കുമ്പോൾ, ആഴ്ചകൾക്ക് മുമ്പ് കോൺഗ്രസ് വിട്ട് CPMലേക്ക് പോയ നേതാക്കളെയൊക്കെ മാലിന്യങ്ങൾ എന്ന് വിശേഷിപ്പിച്ചവർ, അധികാരമോഹികൾ എന്ന് വിശേഷിപ്പിച്ചവർ, അണികളില്ലാതെ പോകുന്നവർ എന്ന് കളിയാക്കിയവർ, അതിനൊന്ന് മാപ്പ് പറയാൻ തയ്യാറാകുമോ എന്നുള്ളതാണല്ലോ പ്രസക്തമായ ചോദ്യം. കാരണം ചെറിയാൻ ഫിലിപ്പ് തൻ്റെ വാർത്താ സമ്മേളനത്തിൽ അക്കാര്യങ്ങളിലേക്കൊക്കെ കടന്നു പോകുന്നുണ്ട്. അദ്ദേഹം തുറന്നു പറയുന്ന കാര്യങ്ങൾ, കോൺഗ്രസിൽ സംഭവിച്ചിരുന്നത് എന്ത് എന്നുള്ളത്, ഇടതുപക്ഷത്തേക്ക് വന്നതിന് ശേഷം CPMൽ അംഗത്വം എടുക്കാതെ CPM സഹയാത്രികനായി തുടർന്നപ്പോൾ ഒരു ന്യായീകരണ തൊഴിലാളിയുടെ റോളായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളത്, ഒരു മുന്നണിയോടൊപ്പം നിൽക്കുമ്പോൾ ഒരു നിലപാടിനോടൊപ്പം നിൽക്കുമ്പോൾ ആ നിലപാടിനോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായി ന്യായീകരണ തൊഴിലാളിയായി മാറുകയായിരുന്നു. അങ്ങനെ വെറുമൊരു ന്യായീകരണ തൊഴിലാളിയെ കടുക്കനിട്ടവനാക്കി ആഘോഷിച്ച് കൊണ്ടുവരേണ്ടുന്ന കാര്യമുണ്ടോ എന്ന് കോൺഗ്രസ് അണികൾ തന്നെ ഉത്തരം പറയട്ടെ. ചെറിയാൻ ഫിലിപ്പിൻ്റെ രാഷ്ട്രീയ ആദർശത്തെക്കുറിച്ചൊന്നും ഇനി നമ്മൾ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ചെറിയാൻ ഫിലിപ്പിൻ്റെ രാഷ്ട്രീയ ആദർശത്തെക്കുറിച്ച് അന്ന് ചെറിയാൻ ഫിലിപ്പ് കോൺഗ്രസ് വിട്ടപ്പോൾ തന്നെ കോൺഗ്രസ്സുകാർ പറഞ്ഞത് മനസ്സിലുണ്ടായിരുന്നാൽ മതി. അധികാരം കിട്ടാതായപ്പോൾ, സീറ്റ് കിട്ടാതായപ്പോൾ പാർട്ടി വിട്ടുപോയവൻ ഉമ്മൻചാണ്ടിയെയും ആൻ്റണിയെയും ഒക്കെ പൂര തെറി പറഞ്ഞ് ഇടതുപക്ഷത്തേക്ക് ചേക്കേറിയവൻ, ഉമ്മൻചാണ്ടിക്കെതിരെ തന്നെ മത്സരിക്കാൻ തയ്യാറായയാൾ എന്നു തുടങ്ങി അന്ന് ചെറിയാനെക്കുറിച്ച് പറഞ്ഞതൊക്കെ ചെറിയാനും ഓർമ്മയുണ്ടാകണം, കോൺഗ്രസ്സുകാർക്കും ഓർമ്മയുണ്ടാകണം. രാഷ്ട്രീയമാകുമ്പോൾ ഒരു പക്ഷത്ത് നിൽക്കുമ്പോൾ മറുപക്ഷത്തെക്കുറിച്ച് സ്വാഭാവികമായി തന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് നേരത്തെ കോൺഗ്രസ് വിട്ട് CPMലേക്ക് പോയ ആളുകളെക്കുറിച്ചും കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസിൻ്റെ അണികളുമൊക്കെ ചിന്തിക്കണമായിരുന്നു, ഇങ്ങനെയൊക്കെ രാഷ്ട്രീയത്തിൽ പലപ്പോഴും പലതും സംഭവിച്ചേക്കാമെന്നുള്ളത്. അപ്പോൾ ചെറിയാൻ ഫിലിപ്പ് ഇടതുപക്ഷം വിട്ട് ഇടതുപക്ഷ സഹയാത്രികൻ എന്നുള്ള പദവി ഉപേക്ഷിച്ച് കോൺഗ്രസ്സിലേക്ക് മടങ്ങുന്നത് CPMനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ നഷ്ടമൊന്നുമല്ല. കാരണം ഈ പറഞ്ഞതുപോലെ CPM അതിനെ മാലിന്യമെന്ന് വിശേഷിപ്പിച്ച് ആ ഒരു പോക്കിനെ നിസാരവൽക്കരിക്കാൻ തയ്യാറാകുമെന്ന് കരുതുന്നില്ല. കാരണം CPMൻ്റെ സഹയാത്രികൻ എന്നുള്ള നിലയിൽ AKG സെൻറ്ററിൽ ഇടം നൽകി അവിടുത്തെ രാഷ്ട്രീയ ചർച്ചകളുടെ ഭാഗമാക്കി മാറ്റി, KTDC ചെയർമാൻ പോലുള്ള സുപ്രധാന പദവി നൽകി, നവകേരളം കോർഡിനേറ്റർ പോലുള്ള സുപ്രധാന പദവികൾ നൽകി, ഒരു വേള രാജ്യസഭയിലേക്ക് അയക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടത്തി. അത്രയുമൊക്കെ ചെറിയാൻ ഫിലിപ്പിനെ കൂടെ കൊണ്ട് നടന്ന ഒരു പ്രസ്ഥാനം. അങ്ങനെ ചെറിയാൻ ഫിലിപ്പ് ഒരു രാഷ്ട്രീയ മാലിന്യമാണ് എന്ന് പറയില്ല, അങ്ങനെ പറയില്ല എന്ന് ചെറിയാൻ ഫിലിപ്പിനും നന്നായി അറിയാം. അതുകൊണ്ടാണ് ചെറിയാൻ ഫിലിപ്പ് തന്നെ, ഞാൻ വെറുമൊരു ന്യായീകരണ തൊഴിലാളിയായിരുന്നുവെന്നും ഞാൻ വളർച്ച മുരടിച്ചു പോയ ഒരു ചെടിയായിരുന്നു എന്നുമൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ വേണ്ടാത്തവൻ തന്നെയാണ്, ആ വേണ്ടാത്തവനായ എനിക്ക് ഇനി എൻ്റെ രാഷ്ട്രീയ സായന്തനത്തിൽ വിശ്രമിക്കാനുള്ള ഇടമാണ് എൻ്റെ കോൺഗ്രസ് എന്നുള്ള തിരിച്ചറിവുണ്ടാകുന്നത്. പ്രത്യേകിച്ച് ന്യായീകരണങ്ങളൊന്നും ഈ ചെറിയാൻ ഫിലിപ്പിൻ്റെ പോക്കിന് നൽകാൻ അദ്ദേഹത്തിന് തന്നെ സാധിക്കുന്നില്ല. കോൺഗ്രസ് അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അധികാരസ്ഥാനത്ത് ഇങ്ങനെ നിരന്തരമായ ആളുകൾ തുടരുന്നു എന്നുള്ള ആ പതിവ് മാറുകയാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. അത്ര ഒരു പുതിയ KPCC പ്രസിഡന്റ് വരുമ്പോഴാണ് ആ ബോധ്യമുണ്ടാകുന്നത്. ഇതിനു മുമ്പും KPCC പ്രസിഡന്റ് സ്ഥിരമായി KPCC പ്രസിഡന്റ് പദവിയിലിരുന്ന ആളുകളായിരുന്നില്ല. മുല്ലപ്പള്ളി രാമചന്ദ്രനും VM സുധീരനും ഒന്നും KPCC പ്രസിഡന്റ് പദവിയിൽ ദീർഘകാലമായി ഇരുന്ന ആളുകളായിരുന്നില്ല. അവരും പുതിയ മുഖങ്ങളായി തന്നെ വന്നതാണ്. അധികാരശ്രേണിയിൽ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായതും ആദ്യമായിട്ടായിരുന്നു. രമേശ് ചെന്നിത്തല അതിനു മുമ്പ് പ്രതിപക്ഷ നേതാവായിരുന്നില്ല. അപ്പോൾ ചെറിയാൻ ഫിലിപ്പ് ഉയർത്തിപ്പിടിച്ച ആ മൂല്യങ്ങളൊക്കെ കോൺഗ്രസിൽ വന്നു എന്നുള്ളത് ഇപ്പോഴല്ല ബോധ്യമാകേണ്ടത്. അത് ബോധ്യമാകേണ്ടുന്ന സമയമുണ്ടായിരുന്നു, ഒരു തിരഞ്ഞെടുപ്പിന് മുമ്പും സമയമുണ്ടായിരുന്നു. അപ്പോഴും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞതെന്താണ്? രാഹുൽ ഗാന്ധി കാരണം ഈ തിരഞ്ഞെടുപ്പ് തോക്കും, തോറ്റു. രമേശ് ചെന്നിത്തലയ്ക്ക് ശേഷിയില്ലാത്ത ഒരാൾ, ഉമ്മൻചാണ്ടിയെ കൊണ്ട് ഇനിയും പറ്റില്ല, ഈ കോൺഗ്രസ് തകർന്നരിപ്പണമായി, പിണറായി വിജയൻ അല്ലാതെ ഈ നാടിനെ രക്ഷിക്കാൻ ഇനി മറ്റൊരാളില്ല. 2016 തിരഞ്ഞെടുപ്പിൽ തന്നെ പറഞ്ഞു പിണറായി വിജയൻ തിരിച്ചു വന്ന പിണറായി വിജയൻ വന്നാൽ മാത്രമേ കേരളം രക്ഷപ്പെടുകയുള്ളൂ എന്ന്. അങ്ങനെ CPM പറഞ്ഞിട്ടും പറയാതെയും
ഇടതുപക്ഷത്തിന് വേണ്ടി ഒരു ന്യായീകരണ തൊഴിലാളിയായി മാത്രം പണിയെടുത്തിരുന്ന ഒരാൾ എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നത് കൊണ്ടാണ് അത് പറയുന്നത്. ഞാനവിടെ വളർച്ച മുരടിച്ചു പോയ ഒരു ചെടിയായിരുന്നു എന്ന് സമ്മതിക്കുന്ന ഒരാൾ ഇപ്പുറത്തേക്ക് വരുമ്പോൾ അയാളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് ഇതാ ഇവിടെ നിന്ന് കുറേ പേർ പോയതിനൊക്കെ പ്രതികാരമായി ഞങ്ങളൊരു അതിഭീകരനെ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് ആഘോഷിക്കുമ്പോൾ ആദർശം നഷ്ടപ്പെട്ടുപോയ കേരള ജനത രാഷ്ട്രീയ വിദ്യാർത്ഥികളൊക്കെ ഇനി പുച്ഛത്തോടെ മാത്രം കാണാൻ പോകുന്ന ഒരു നേതാവിനെ കൂടെ കൂട്ടി എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഉയർച്ചയ്ക്കോ അവർ ഇതുവരെ പറഞ്ഞിരുന്ന ആക്ഷേപങ്ങൾക്കുള്ള മറുപടിയായിട്ടോ അതിനെ കാണാനാകില്ല തന്നെ.